പരിശുദ്ധകരമായ വികാരണ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധകരമായ വികാരണ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധകരമായ വികാരണ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരണമായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൃപകളെ ഓർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ സ്തുതിക്കുന്നു. ദിവ്യകാരണമായ ഈശോയെ ഇന്നേ ദിവസം ബോർഡ് എക്സാം എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങയുടെ കാര്യങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് +10 കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 10 ഇംഗ്ലീഷ് വിഷയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ പരീക്ഷ നന്നായിട്ട് എഴുതുവാൻ വേണ്ട പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ വിദ്യാർത്ഥികളിലേക്കെല്ലാം അവിടുന്ന് ചൊരിയണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളെല്ലാം നന്നായി വായിച്ച് സമയത്തെ ക്രമീകരിച്ച് അവർ പഠിച്ച കാര്യങ്ങൾ തന്നെ പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വരുവാനായിട്ട് ഈശോയെ അവിടുന്ന് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പരീക്ഷാ ഹാളിൽ ഈ കുട്ടികളോടൊപ്പമായിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് പരീക്ഷ എഴുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെഴുതുന്ന ഓരോ വാക്കുകളെയും തമ്പുരാനെ അവിടുത്തെ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ പരീക്ഷ എളുപ്പമായി തീരുവാനും കർത്താവെ അങ്ങയുടെ നിരന്തര സാന്നിധ്യം കൂടെയുള്ള സാന്നിധ്യം അങ്ങയുടെ ദിവ്യജ്ഞാനത്തിന്റെ ശക്തി തിരിച്ചറിയാനായിട്ടും എല്ലാ വിദ്യാർത്ഥികളെയും അവിടുന്ന് പ്രത്യേകമായിട്ട് ഈ ദിവസത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ മാതാവെ, സ്വർഗത്തിലുള്ള വിശുദ്ധരെയും അലാഹമാരെ, ഇന്നേ ദിവസം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഈശോയുടെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വായിച്ച് പ്രാർത്ഥിക്കണമേ. കുട്ടികളുടെ മനസ്സിലുള്ള ആകുലതകളെ, ഉത്കണ്ഠകളെ, ഭയത്തെ എല്ലാത്തിനെയും അവിടുത്തെ ദൈവികാരണത്തിന്റെ ശക്തിയാൽ എടുത്തു മാറ്റി ശക്തിപ്പെടുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഇന്നേ ദിവസം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും ഉണ്ടാകട്ടെ. അവിടെ എല്ലാ ഭയപ്പാടുകളെയും ഉത്കണ്ഠകളെയും ആകുലതകളെയും ഈ രവികാലത്തിൽ നിന്ന് കടന്നു വരുന്ന ശക്തിയാൽ അതിലേക്കുമായി എടുത്തു മാറ്റി കർത്താവിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.